ഹലോ ആൻഡ് വെൽക്കം ടു ഫുഡ് ആൻഡ് വൈബ്സ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം പട്ടത്തുള്ള മൈജി ഷോറൂമിലാണ്. എൽ ജിയുടെ ഏറ്റവും പുതിയ ഫോണായ എൽ ജി വെൽവെറ്റ് അൺബോക്സ് ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വെൽവെറ്റ് എന്ന ബ്രാൻഡിംഗ് മാത്രമാണ് ബോക്സിൽ നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ മറ്റു ഡീറ്റെയിൽസ് ഒന്നും ബോക്സിൽ കൊടുത്തിട്ടില്ല. ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എൽ ജിയുടെ ലേറ്റസ്റ്റ് ഫോണായ എൽ ജി വെൽവെറ്റ് ആണ്. എൽ ജി വെൽവെറ്റിൻ്റെ സിൽവർ കളർ ഗ്രേഡിൻ്റെ ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഫോണിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ അതിലുള്ളതൊരു യൂസർ ഗൈഡ്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു വാറൻറ്റി കാർഡാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ സിം എജക്ടർ ടൂൾ നമുക്ക് ലഭ്യമാണ്. ഇതാണ് എൽ ജി വെൽവെറ്റിൻ്റെ ചാർജർ. ഒരു 25 വാട്ട് ഫാസ്റ്റ് ചാർജറാണ് ബോക്സിലുള്ളത്. അതുകൂടാതെ ഒരു ടൈപ്പ് സി USB കേബിളും നമുക്ക് ബോക്സിൽ അവൈലബിൾ ആണ്. ഹെഡ്സെറ്റ് ഈ മോഡലിന് അവൈലബിൾ അല്ല. ഇനി ഫോണിൻ്റെ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് വരാം. വളരെ സ്ലീക്ക് ഡിസൈനാണ് ഫോണിന് അവർ നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫോണിൻ്റെ സിൽവർ കളർ നല്ലതുപോലെ ഫോണിൻ്റെ ലുക്കിനെ എൻഹാൻസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. 4300 mAh ബാറ്ററിയാണ് എൽ ജി വെൽവെറ്റിൽ അവർ നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോഴത്തേനും ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഫോണിൻ്റെ ടോപ്പിലാണ് സിം ട്രേ നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വോളിയം റോക്കേഴ്സ്, അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റിന് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് കീയും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സൈഡിൽ നോക്കുമ്പോഴത്തേന് ഒരു 3.5mm ഹെഡ്സെറ്റ് ജാക്ക്, അതുപോലെ തന്നെ ചാർജിന് വേണ്ടി ടൈപ്പ് സി പോർട്ട്, അതുപോലെ തന്നെ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലാണ് പവർ ബട്ടൺ വരുന്നത്. നമുക്കൊന്ന് സിം ട്രേ ഇജക്റ്റ് ചെയ്യാൻ നോക്കാം. ഒരു ഡെഡിക്കേറ്റഡ് സിം ട്രേ ആണ് വരുന്നത്. ഫോണിൻ്റെ പ്രൊട്ടക്ഷനിലേക്ക് വരുമ്പോഴത്തേന് ഒരു IP68 വാട്ടർ ആൻഡ് ഡസ്റ്റ് പ്രൊട്ടക്ഷനാണ് നൽകിയിരിക്കുന്നത്. കർവ് ഡിസ്പ്ലേ അഥവാ 3D ആർക്ക് ഡിസൈനാണ് എൽ ജി വെൽവെറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റു ഫോണുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ അല്പം നീളം കൂടിയ ഡിസ്പ്ലേ ആണ് എൽ ജി വെൽവെറ്റിനുള്ളത്. 6.8 ഇഞ്ച് P-OLED ഡിസ്പ്ലേ ആണ് എൽ ജി വെൽവെറ്റിൽ നൽകിയിരിക്കുന്നത്. ബേസിക് സെറ്റപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫോൺ ഓൺ ആക്കിയിട്ടുണ്ട്. Qualcom Snapdragon 765G പ്രോസറാണ് എൽ ജി വെൽവെറ്റിലുള്ളത്. ഡോൾബി അറ്റ്മോസ് ഫീച്ചർ നമുക്ക് ഈ ഫോണിൽ കിട്ടുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ Android 10 സോഫ്റ്റ്വെയർ ആണ് എൽ ജി വെൽവെറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ 6GB 8GB എന്നിങ്ങനെ 2 വേരിയൻറ്റിലാണ് ഈ ഫോൺ നമുക്ക് കിട്ടുന്നത്. 37,000 റുപ്പീസാണ് എൽ ജി വെൽവെറ്റിൻ്റെ മാർക്കറ്റ്. 1080p റെസൊല്യൂഷനുള്ള P-OLED ഡുവൽ സ്ക്രീനും എൽ ജി വെൽവെറ്റിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അറ്റ് എ ടൈം 2 ആപ്പുകൾ ഉപയോഗിക്കാം എന്നതാണ് ഡുവൽ സ്ക്രീനിൻ്റെ പ്രത്യേകത. ഗെയിമേഴ്സിന് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഡുവൽ സ്ക്രീൻ നൽകുന്നത്. അപ്രോക്സിമേറ്റ് 12,000 റുപ്പീസാണ് മാർക്കറ്റ് പ്രൈസ്. ക്യാമറയിലേക്ക് വരുമ്പോൾ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് എൽ ജി വെൽവെറ്റ് നൽകിയിരിക്കുന്നത്. 48 MBയുടെ മെയിൻ ക്യാമറയും 8 MB വൈഡ് ക്യാമറ, അതുപോലെ തന്നെ 5 MB ഡെപ്ത് ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. ASMR വീഡിയോ റെക്കോർഡിംഗ് എൽ ജി വെൽവെറ്റിൽ കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ പനോരമ, വൈഡ് ആംഗിൾ, ഹൈപ്പർ ലാപ്സ്, സ്ലോ മോഷൻ, ഡയറക്റ്റ് യൂട്യൂബ് ലൈവ് എന്നിങ്ങനെ പല ഓപ്ഷൻസും ലഭ്യമാണ്. വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടിയ 16 MB ഫ്രണ്ട് ക്യാമറയാണ് എൽ ജി വെൽവെറ്റിലുള്ളത്. എൽ ജി വെൽവെറ്റിലെടുത്ത കുറച്ച് സാമ്പിൾ പിക്സ് ആൻഡ് വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.